ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു പാഷൻ കേക്ക്സ്. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് ക്രിക്കറ്റ് ക്ലബിൻ്റെ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നേരെ റെസിപ്പിയിലേക്ക് പോകാം അല്ലേ. ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്, പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് റെഡിയാക്കി വെക്കാം. ഇപ്പോൾ ഇട്ടേക്കുന്നതാണ് ഒരു കപ്പ് കേക്ക് ഫ്ലോർ ആണ് യൂസ് ചെയ്തേക്കുന്നത്. കേക്ക് ഫ്ലോറിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളുപ്പും പിന്നെ ഒരു ടീസ്പൂൺ കൊക്കോ പൗഡറൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കൊക്കോ പൗഡർ ഒട്ടും കൂടി പോകരുത്. ഈ നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഒരു ചെറിയ കൊക്കോ പൗഡറിൻ്റെ ഫ്ലേവർ, പിന്നെ നല്ല സ്വീറ്റ് വനില, പിന്നെ ആ ബട്ടർ മിൽക്കിൻ്റെ ആ ഒരു ടേസ്റ്റും ബട്ടറിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ കൂടുന്നതാണ് റെഡ് വെൽവെറ്റ് കേക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ ഇത് മൂന്ന് പ്രാവശ്യം അരച്ചിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ബട്ടർ മിൽക്ക് റെഡിയാക്കാനായിട്ട് അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലായിരിക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ വൈറ്റ് വിനെഗറാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് ഒന്ന് ഇളക്കിയിട്ട് സൈഡിലേക്ക് വെക്കുക. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്ന പാലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് തണുപ്പിച്ചതിന് ശേഷം യൂസ് ചെയ്യുക. ഇനി ഇതൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പ് വെതറിയിട്ട് ഒരു സ്റ്റാൻഡും വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. 8 ഇഞ്ച് പാന് ഓയിൽ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് 2 മുട്ടയുടെ വെള്ളയാണ്. എന്നിട്ട് അത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ടിപ്പ് പറയാനുള്ളത്, നമ്മൾ ചെറിയ ക്വാണ്ടിറ്റി മുട്ട എടുക്കുന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ പാത്രം എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ പാത്രം എടുത്താലും നമുക്കത് എളുപ്പത്തിൽ ബീറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ മുട്ടയുടെ വെള്ളയൊന്ന് അത്യാവശ്യം നല്ല ബിഗ് ബബിൾസ് ഒക്കെ ആയി വരുമ്പോഴേക്കും ഷുഗർ ഇട്ട് കൊടുക്കുകയാണ്. ഇത് പൊടിച്ച പഞ്ചസാരയാണ്. 3/4 കപ്പ് പഞ്ചസാരയാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ബാക്കി 1/4 കപ്പ് നമ്മൾ മുട്ടയുടെ എഗ് യോക്കിൻ്റെ കൂടെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് നല്ല ക്രീമിയാക്കി വരുമ്പോഴേക്കും നമുക്ക് ഈ മുട്ടയുടെ വെള്ളം മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് 50 ഗ്രാം ബട്ടർ വേണം. ഇവിടെ അൺസോൾട്ടഡ് ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ബട്ടറും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. എന്നിട്ട് ഈ ബട്ടർ ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബട്ടർ ഏകദേശം ഒന്ന് നന്നായിട്ട് ബീറ്റായി വരുന്ന ടൈമിൽ 1/4 കപ്പ് പഞ്ചസാര മിച്ചമില്ലേ, ആ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ബട്ടറും പഞ്ചസാരയും കൂടെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഓരോരോ മുട്ടയുടെ യോക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ മുട്ട ഇടുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ വാനില എസെൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 2 എഗ് യോക്ക് കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് നമുക്കത് വയ്ക്കാം. ഇനി എഗ് യോക്കും എഗ് വൈറ്റും കൂടെ മിക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ യോക്കിലെ ഒരു 1/2 പാർട്ട് ആദ്യം ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുന്നത് സ്ലോലി തന്നെ മിക്സ് ചെയ്യണം. നമ്മൾ ബീറ്റ് ചെയ്ത് പൊക്കിയെടുത്തിരിക്കുന്ന എഗ് വൈറ്റ് ഒന്നും താന്ന് പോവാത്ത രീതിയിൽ സ്ലോലി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇപ്പോൾ ഈ കണ്ടില്ലേ, 2 കളറായിട്ട് ഇരിക്കുന്നത് പോലെ വരാതെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് സ്ലോലി തന്നെ കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് ഇങ്ങനത്തെ ഇതുപോലത്തെ ഒരൊറ്റ കളറാക്കി മാറ്റി, അതായത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാതിരിക്കണം. ഇനി നമ്മൾ ബട്ടർ മിൽക്കാണ് ആഡ് ചെയ്യുന്നത്. ബട്ടർ മിൽക്ക് ആഡ് ചെയ്യുമ്പോഴേക്കും ഒന്ന് അടിച്ചിട്ട് ആഡ് ചെയ്താലും നല്ലത് തന്നെയാണ്. ഇനി നമ്മളിതിലേക്ക് കളർ ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് ഞാൻ ആ കളർ ആഡ് ചെയ്യുന്നത് സൂപ്പർ റെഡ് എന്ന ഷെഫ് മാസ്റ്ററിൻ്റെ സൂപ്പർ റെഡാണ് ആഡ് ചെയ്യുന്നത് കളറ്. കളറ് നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച്, ആ ഒരു റെഡ് വരുന്നതനുസരിച്ച് നമുക്കതിൻ്റെ കളറിൻ്റെ എത്ര കളർ വേണമെന്നുള്ളത് ആഡ് ചെയ്യാം. പിന്നെ ഒരു കാര്യം സംഭവിക്കാനുള്ളത്, സാധ്യതയുള്ളത്, നമ്മൾ ബട്ടർ മിൽക്ക് ആഡ് ചെയ്യുന്ന ടൈമിൽ ചിലപ്പോൾ നമ്മുടെ ബാറ്റർ ഒന്ന് പിരിഞ്ഞു പോയ പോലെ തോന്നാൻ ചാൻസ് ഉണ്ട്. ഒട്ടും പേടിക്കേണ്ട, അങ്ങനെ സംഭവിച്ചു പോയാൽ ഒരു ബീറ്റർ എടുത്തിട്ട് ഒരു 5 സെക്കൻഡ്സ് ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തേച്ചാൽ മാത്രം മതി. എനിക്കങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ സംഭവിച്ചു പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് ഫുള്ള് ഇതേപോലെ ബാച്ച് ബൈ ബാച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ റെഡ് വെൽവെറ്റ് കേക്കിൽ നമ്മൾ ബട്ടറും സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ബാറ്റർ റെഡിയായി കഴിയുമ്പോഴേക്കും നമ്മുടെ പാനിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒന്ന് സ്പാച്ചുകൾ വെച്ച് അതെല്ലാം ഒന്ന് നിരത്തി കൊടുത്തിട്ട് സ്ക്യൂവർ വെച്ചിട്ട് ഈ ഒരു പാറ്റേൺ വരച്ചും പിന്നെ അതേപോലെ തന്നെ ടാപ്പ് ചെയ്തിട്ടും എക്സ്ട്രാ ഉള്ള എയർ ബബിൾസ് ഒക്കെ കളഞ്ഞ് നമ്മുടെ പ്രീഹീറ്റ് ചെയ്തിരിക്കുന്ന പാനിലേക്ക് വെച്ചു കൊടുത്തിട്ട് ഒരു 35 to 40 മിനിറ്റ്സ് മതി. ലോ ടു മീഡിയം ഫ്ലെയിമിൽ എനിക്ക് 35 മിനിറ്റ്സിൽ റെഡിയായി വന്നു. അപ്പോൾ അത് നമുക്കൊന്ന് സ്ക്യൂവർ വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. സ്ക്യൂവർ കുത്തി എടുക്കുമ്പോഴേക്കും അതിൽ ബാറ്റർ ഒന്നും പിടിച്ചിട്ടില്ലെങ്കിൽ കേക്ക് ബേക്കായിട്ടുണ്ടെന്നാണ്. ഇനി ഇത് പുറത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ചൂടാറാനായിട്ട് ഒന്ന് അനുവദിക്കാം. അതിനുശേഷം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഡീമോൾഡ് ചെയ്ത് എടുത്തിരിക്കണം.
സൈഡ്സിലും താഴെയുമൊക്കെ വെച്ചിരിക്കുന്ന ബേക്കിംഗ് പേപ്പറൊക്കെ റിമൂവ് ചെയ്യുക. അതുകൊണ്ട് മേൽഭാഗം മൊട്ട് മൊട്ടി പിടിക്കുന്നോ അങ്ങനെ ഒരു യാതൊരു ഇഷ്യൂസും വന്നിട്ടില്ല. നല്ല സോഫ്റ്റായ ഫ്ലഫിയായ സ്പഞ്ച് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫിലാഡെൽഫിയയുടെ ഒറിജിനൽ എന്ന ഒരു ക്രീം ചീസാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് 280 ഗ്രാമിൻ്റെ ഒരു പാക്കാണ്. അതിൽ നിന്നും ഒരു 150 ഗ്രാമോളമാണ് എടുത്തിരിക്കുന്നത്. ഈ ക്രീം ചീസ് നമ്മൾ ബീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിന് പുറത്ത് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ബീറ്റ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. പിന്നെ അതേപോലെ ഈ ക്രീം ചീസിൻ്റെ തനി ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ 2 ടേബിൾ സ്പൂൺ പൗഡേർഡ് പഞ്ചസാരയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടി ആഡ് ചെയ്താൽ നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. കാരണം എനിക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന റെഡ് വെൽവെറ്റ് കേക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു പ്രാവശ്യമായിട്ട് ടേസ്റ്റ് ചെയ്തിട്ടുള്ള മാത്രമേ ഉള്ളൂ. അതിനുശേഷം റെഡ് വെൽവെറ്റ് കേക്ക് കഴിച്ചിട്ടേ ഇല്ല. അപ്പം ഇങ്ങനെ രീതിയിൽ ഉണ്ടാക്കിയതിന് ശേഷം എല്ലാവർക്കും ഇവിടെ റെഡ് വെൽവെറ്റ് കേക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം പിന്നെ നമുക്ക് നേരത്തെ വിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീമും കൂടെ കൂട്ടി ഇതിലേക്ക് മിക്സ് ചെയ്യാം. കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്ത് മൊത്തം ക്രീം ചീസിലൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ ക്രീം ചീസ് നമ്മൾ വിപ്പിംഗ് ക്രീമിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് മൊത്തം ക്രീം മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇങ്ങനെ മൊത്തത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അതേ ക്ലിംഗ് ഫിലിം കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും എയർടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ടിട്ട് നമ്മളിത് മൊത്തത്തിൽ ഒരു 1/2 അവർ ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഫ്രീസറിൽ വെക്കരുത്, ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഒരു ക്യുക്ക് ഐസിങ് ടിപ്പ് എന്ന് പറയുന്ന ഒരു നോസിൽ ഉണ്ടാവില്ലേ, അപ്പം അതേപോലത്തെ ഒരു നോസിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പം നമ്മളിങ്ങനെ ഹോം മെയ്ഡ് നോസിൽ ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആ വീഡിയോ കൂടി കണ്ടു നോക്കുക. ഞാനിങ്ങനെ ഒരു ഇത് നോസിൽ ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഈ ക്രീം ഫില്ല് ചെയ്തിട്ടാണ് കേക്ക് ഫ്രോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തത്. ഇതേ അളവിൽ മറ്റൊരു കേക്ക് കൂടി റെഡിയാക്കി അത് ക്ലിംഗ് ഫിലിംഗ് ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് എല്ലാം തന്നെ ലെയറായിട്ട് എടുത്തിട്ടുണ്ട്. അതിലെ ടോപ്പ് പാർട്ടിലെ ലെയേഴ്സൊക്കെ നമുക്ക് ക്രംസിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കേക്ക് ബോർഡ് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്യുവാണ്. ഷുഗർ സിറപ്പ് എന്ന് പറയുന്നത് 1/2 കപ്പ് പഞ്ചസാരയിലും 1 കപ്പ് വെള്ളം ചേർത്തിട്ട് തിളപ്പിച്ചിട്ട് ആറിച്ചെടുത്തതാണ്. അതിനുശേഷം അതിലേക്ക് ഈ ക്രീം ചീസ് ഫ്രോസ്റ്റിംഗ് വെച്ചിട്ട് വീണ്ടും കേക്ക് ലെയർ വയ്ക്കുന്നു, ക്രീം ഫ്രോസ്റ്റിംഗ് ചെയ്യുന്നു. അങ്ങനെ ആ ഒരു പ്രൊസീജർ റിപ്പീറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഫില്ലിംഗ് ആയിട്ട് ഏതെങ്കിലും കൈ ചോക്ലേറ്റ് വെക്കണമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഫില്ലിങ്ങും വെച്ചിട്ടില്ല. കേക്കും ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തിട്ട് ക്രീമും വെച്ചാണ് കേക്ക് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ മേൽഭാഗവും സൈഡ് വശവും എല്ലാം തന്നെ ഇതേപോലെ ഈ കേക്ക് ക്രീം കൊണ്ട് നന്നായിട്ട് ഫ്രോസ്റ്റ് ചെയ്തെടുത്തിട്ട് സൈഡ്സൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ഒന്ന് സെറ്റായതിനു ശേഷം അതിലേക്ക് നമ്മൾ ബാക്കി വെച്ച കേക്ക് ഒന്ന് മിക്സിയിൽ അടിച്ച ക്രംസ് ആണിത്. അതെല്ലാം സൈഡ്സിലെല്ലാം ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കൈകൊണ്ടോ അല്ലെങ്കിൽ സ്ക്രേപ്പറിൽ വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. നമുക്ക് എങ്ങനെയാണോ അത് കംഫർട്ടബിൾ ആ രീതിയിൽ സൈഡ്സ് ഫുള്ളൊന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലെവലർ വെച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കി കൂടെ കൊടുക്കുന്നുണ്ട്. കേക്ക് ബോർഡെല്ലാം ഒന്ന് നല്ലതായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. കേക്കിന്റെ ടോപ്പ് പാർട്ടിൽ എഡിബിൾ ഫോട്ടോ പ്രിന്റ് ആണ് വെക്കുന്നത്. അപ്പോൾ ക്രിക്കറ്റ് ക്ലബിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അവരുടെ ലോഗോയാണിത്. അപ്പോൾ ആ ലോഗോ എഡിബിൾ ഫോട്ടോ പ്രിന്റിൽ ഷുഗർ ഷീറ്റിൽ പ്രിന്റ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് ആ ലോഗോ മാത്രം കട്ട് ചെയ്ത് എടുത്തിട്ട് അത് ആ സെന്ററിൽ വെച്ചിട്ട് പിന്നെ ഫസ്റ്റ് ആനിവേഴ്സറി എന്നും കൂടെ പ്രിന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതുപോലെ തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ അതിൻ്റെ സൈഡ്സിലെല്ലാം ഒന്ന് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിൽ ഇട്ടിട്ട് ഒരു ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഡിസൈനൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിങ്ങനെ ചെയ്തതിന് ശേഷം അതിൻ്റെ മേളിൽ എഡിബിൾ ഷുഗർ ബോൾസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിന് ശേഷം ഇതൊന്ന് ഫ്രിഡ്ജിൽ ഒന്ന് ഒരു 2 മണിക്കൂറെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ ഷുഗർ ഷീറ്റിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പം നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് വിത്ത് ഫോട്ടോ പ്രിന്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ. വാച്ചിങ് അമ്മ.